Hello friends, welcome back to our YouTube channel BS Dreams. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ചൈനീസ് റെയിൻ ബെൽസ് അല്ലെങ്കിൽ ചൈനീസ് റെയിൻ ഡ്രോപ്സ് എന്ന് പറയുന്ന പ്ലാന്റിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിംഗ് ടിപ്സ്, അത് ഏത് സമയത്തൊക്കെയാണ് പൂക്കുന്നത്, നമ്മൾ അതിന് കൊടുക്കേണ്ട മെയിൻ ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഏതൊക്കെയാണ്, വളങ്ങൾ ഏതൊക്കെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് എന്താണ് ചൈനീസ് റെയിൻ ഡ്രോപ്സ് അല്ലെങ്കിൽ ചൈനീസ് റെയിൻ ബെൽസ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ മഴ സമയത്താണ് കൂടുതലും നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ അത് ഏകദേശം മഴത്തുള്ളികൾ പോലെയാണ് എൻ്റെ മുട്ടുകൾ വരുന്നത്. അതുകൊണ്ടായിരിക്കും അതിന് ചൈനീസ് റെയിൻ ഡ്രോപ്സ് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പം മുട്ടുകളും പൂക്കളും ഇതുപോലെ ഇങ്ങനെ താഴേക്ക് ചരിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം മെയിനായിട്ട് സ്റ്റെമ്മ് വെച്ചാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സീഡൊന്നും ആയി കണ്ടിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അധികം വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. അപ്പം മഴ സമയത്താണ് ഇത് കൂടുതലും ഫ്ലവറിങ് ആവുന്നത്. കുറേ അരിമണികൾ പോലെയാണ് ഇതിൻ്റെ മുട്ടുകൾ വരുന്നത്. അതാ ചുവട്ടുന്ന ഒരുപാട് സ്റ്റെമ്മുകൾ ഇങ്ങനെ വന്നിട്ട് അതിലാണ് ഇതുപോലെ മുട്ടുകൾ പിടിക്കുന്നത്. അപ്പോൾ ഇതാ അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ് ഇപ്പം നിൽക്കുന്നത്. ഇതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നത് ഇതെല്ലാം എൻ്റെ മുട്ടുകളാണ് കേട്ടോ. ഇതുപോലെ നിറച്ച് മുട്ടുകൾ ഇങ്ങനെ ഓരോ ശിഖരന്നും വന്നുകൊണ്ടിരിക്കും. വശങ്ങളിൽ ഇലയുടെ രണ്ട് വശത്തു നിന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്. പൂക്കൾ കാണാനായിട്ട് ഒരുപാട് നാൾ നമ്മൾ ഈ ഒരു ചെടിയിൽ ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പൂക്കളില്ലാത്ത കൊമ്പുകൾ നോക്കി നമുക്ക് ഇളം കൊമ്പുകൾ നോക്കി കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിനെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കട്ടിങ്സാണ് കൂടുതലും നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് എളുപ്പം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നൊരു പ്ലാന്റാണിത്. ഒരുപാട് ബ്രാഞ്ചസ് വരും ഇതിൽ. ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചെടിക്ക് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചെടിക്ക് മെയിനായിട്ട് ഉണക്ക ചാണകപ്പൊടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. സ്റ്റോബിലാന്തസ് എന്ന് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് പേരുണ്ട്. എൻ്റെ ഈ ഒരു ചെടി അത്യാവശ്യം ഹൈറ്റിലാണ് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ലതാണ് ഇത് ഒറിജിനൽ കാണാനായിട്ട്. അത്ര ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഏകദേശം പിങ്ക് കളറാണ് നമ്മൾ ഈ ഒരു ചെടിയിലെ പൂക്കൾക്ക്. അരിമണി പോലെ ഇങ്ങനെ നിറയെ മുട്ടുകൾ വരും. ഒരുപാട് കാലം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റ് ഒരു പഴയ ചാക്കിലാണ് നട്ടേക്കുന്നത്. അതിൻ്റെ ചുവട് ഉണങ്ങാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് ചകിരിയും അതുപോലെ തന്നെ ഉണങ്ങിയ കരിയിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉണക്ക ഇലകൾ ഇട്ട് കൊടുക്കുന്ന ഈർപ്പം നിലനിർത്താൻ അതുപോലെ നല്ല വളവും കൂടിയാണ് നമ്മുടെ ഒരു പ്ലാന്റിന്. ഈ കാണുന്ന പോലെയാണ് എൻ്റെ മുട്ടുകൾ വരുന്നത്. പിങ്ക് കളർ കുഞ്ഞു കുഞ്ഞു മണികൾ തൂക്കിയിട്ടേക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് മുട്ടുകൾ വരുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ നല്ല കാറ്റുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമുക്ക് പൂക്കൾ അത്ര ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. ഒരുപാട് കട്ടിയുള്ള ഇതളുകളൊന്നുമല്ല നമ്മുടെ ഈ ഒരു ചെടിയിൽ പൂക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഏകദേശം കടലാസിൻ്റെ അതുപോലെയൊക്കെയാണ് നമ്മുടെ ഈ പൂവിൻ്റെ ഇതളുകളുള്ളത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള വലിയ പോട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. കാരണം നല്ല രീതിക്ക് റൂട്ടുള്ള പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഒരുപാട് കാലം നമ്മുടെ ഈ ഒരു ചെടി അതിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ പ്ലാന്റ് വെക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്ക് പൂക്കൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് തരുള്ളൂ. വെയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കും. ഫ്ലവേഴ്സിൻ്റെ അളവ് കുറവായിരിക്കും, എണ്ണം കുറവായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു ചൈനീസ് റെയിൻ ബെൽസിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരു പിങ്ക് കളർ മാത്രമേ ഇതുവരെയും കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ നഴ്സറികളിലും മറ്റൊന്നും ഞാൻ ഈ പ്ലാന്റ് കണ്ടിട്ടുമില്ല. ഈ കാണുന്ന പോലെയാണ് നമ്മുടെ പ്ലാന്റ് മുട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതേ കാണുന്ന ചെടി മുഴുവൻ കളയുന്നത്. നമ്മുടെ ഈ ഒരു പൂവിൻ്റെ കളർ അടിപൊളിയാണ് കാണാനായിട്ട്. ഫുൾ ടൈം തുമ്പികളാണ് ഇതിന് ചുറ്റും. അപ്പം നിറയെ പൂക്കൾ തരുന്ന ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒന്ന് നട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. അപ്പം പ്ലാന്റ്സ് ബിഗിനേഴ്സായിട്ട് നടുന്ന ആൾക്കാർക്ക്, ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഒരുപാട് കെയറിംഗ് ഒന്നും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഈ ചൈനീസ് റെയിൻ ഡ്രോപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാനിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.